എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന സെപ്റ്റംബർ 28 നമ്മൾ വേൾഡ് റേബീസ് ഡേ അഥവാ ലോക പേവിഷ രോഗ ദിനം ആചരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ പത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ് തെരുവ് നായ്ക്കളുടെ ശല്യം, തെരുവ് നായ്ക്കളുടെ കടി കേറ്റ്, അതിനോടനുബന്ധിച്ച് പേവിഷ രോഗം ബാധിച്ചു, പിന്നെ ഈ രോഗികളുടെ മരണം. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളായ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊക്കെ എന്താണ് ഒരു പ്രതിവിധി? എത്രയും അത്യാവശ്യമായിട്ട് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇമ്മീഡിയറ്റ് ഫസ്റ്റ് എയ്ഡ് ആഫ്റ്റർ ഡോഗ് ബൈറ്റ്. അതായത് പട്ടിയോ ഏതൊരു മൃഗമോ കടിയേറ്റതിനു ശേഷം അത്യാഹിതമായി പ്രാഥമിക ശുശ്രൂഷ ചെയ്യണം. എന്താണ് ഈ പ്രാഥമിക ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ, കടിയേറ്റതിന് ശേഷം മുറിവ് എത്രയും പെട്ടെന്ന് നന്നായി വെള്ളമൊഴിച്ച് കഴുകുക. നന്നായി വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന വെള്ളം, അതായത് ടാപ്പ് വാട്ടർ തുറന്നിടുകയോ പൈപ്പ് നല്ല ഫോഴ്സിൽ തുറന്നിട്ട് സോപ്പ് ഉപയോഗിച്ച് മുറിവ് 10-15 മിനിറ്റ് എങ്കിലും നന്നായി കഴുകുക. മുറിവിൻ്റെ എത്ര ആഴമുണ്ടോ അതിനകത്ത് മുഴുവൻ വെള്ളം നന്നായി ഒഴിച്ച് കഴുകണം. കുറച്ച് രക്തം ചോർന്നാലും കുറച്ച് വേദനിച്ചാലും ഈ കഴുകുന്നത് നിർത്തരുത്. ഇത് ചെയ്തതിന് ശേഷം മാത്രമാണ് കടിയേറ്റ രോഗിയെ നമ്മൾ ആശുപത്രിയിൽ എത്തിക്കേണ്ടതും. ഏത് ആശുപത്രിയിലാണോ വാക്സിനും ഈ പ്രതിരോധ ശേഷിയുള്ള ഇമ്മ്യൂണോഗ്ലോബുലിനും ഉള്ളത് എന്ന് അന്വേഷിച്ച് അവിടെ തന്നെ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ഇത് എല്ലാം ചെയ്തു കഴിഞ്ഞാൽ രോഗ സാധ്യതയുടെ ലക്ഷണം ഓൾമോസ്റ്റ് 1000-1 അതിലും കുറവ് സാധ്യതയാവും. എന്നാലും വരാൻ സാധ്യതകളുണ്ട്. നമ്മൾ പത്രത്തിൽ വായിക്കുന്ന കേൾക്കുന്നു. ഇതൊക്കെ എന്തായിരിക്കും കാരണം? ഈ രോഗം പകരുന്നത് ഒരു വൈറസ് കൊണ്ടാണ്. ഈ വൈറസ് മൃഗങ്ങളുടെ തുപ്പലിൽ നിന്ന് നമ്മുടെ മുറിവിലൂടെ ഞരമ്പുകളിൽ കയറി സഞ്ചരിച്ച് തലച്ചോറിൽ എത്തിയതിനു ശേഷമാണ് ഈ രോഗലക്ഷണം വരുന്നത്. ഈ ഞരമ്പുകളിൽ സഞ്ചരിക്കാൻ അതിന് 1 മണിക്കൂറിൽ 5 സെൻറ്റിമീറ്ററിൻ്റെ വേഗതയുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ കടിയേറ്റതിന് എത്ര സമയം വൈകിക്കുന്നോ പ്രതിരോധ ശുശ്രൂഷകൾ ചെയ്യാൻ, അത്രയും വേഗതയിൽ രോഗലക്ഷണം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് മുറിവ് നന്നായി കഴുകി സോപ്പിട്ട് വൃത്തിയാക്കണം. നന്നായി മുറിവ് കഴുകിക്കൊണ്ട് തന്നെ ഈ രോഗ വൈറസിൻ്റെ ശക്തി 80% കുറയാൻ സാധ്യതയുണ്ട്. അതിനോടുകൂടെ വാക്സിനും പ്രതിരോധ ആൻറ്റിബോഡിയും എടുത്തു കഴിഞ്ഞാൽ രോഗസാധ്യത 1000-1 കുറയും. ഈ രോഗസാധ്യത വരാനുള്ള കൂടുതൽ ലക്ഷണങ്ങൾ എന്താന്ന് വെച്ചാൽ, തലച്ചോറിനോട് അടുത്തുള്ള അവയവങ്ങൾ കടിയേറ്റാൽ, അതായത് മുഖത്ത്, കണ്ണിൽ, മൂക്കിൽ അല്ലെങ്കിൽ ചെവി, ഈ ഭാഗങ്ങളിൽ കടിയേറ്റാൽ, അല്ലെങ്കിൽ ഞരമ്പുകളുടെ എണ്ണം, നെർവ്സിൻ്റെ എണ്ണം കൂടുതലുള്ള അവയവങ്ങൾ, അത് നമ്മുടെ കൈ അവയവങ്ങളും ചെവിയും മൂക്കും ഒക്കെയാണ്. ഇവിടെ കടിയേറ്റാൽ എത്രയും പെട്ടെന്ന് ആ ഞരമ്പുകളിലൂടെ തലച്ചോറിൽ വൈറസ് എത്തി രോഗം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ കടിയേറ്റാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് നന്നായി കഴുകാൻ, പൈപ്പിലെ വെള്ളം, ഒഴുകുന്ന പൈപ്പിലെ വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകി അതോടെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ, ഏത് ആശുപത്രിയിലാണോ ഈ മരുന്നുള്ളത് അവിടെ എത്രയും പെട്ടെന്ന് എത്തിക്കുക. മലപ്പുറം ജില്ലയിൽ സൗജന്യമായി ഈ വാക്സിൻ ഇമ്മ്യൂണോഗ്ലോബുലിൻ ലഭിക്കുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും, പിന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും, അതോടെ തിരൂർ ജില്ലാ ആശുപത്രിയിലുമാണ്. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയുള്ള റെഡിമെയ്ഡ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഓർ ആൻറ്റിബോഡി, ഇതാണ് ലഭിക്കാനായിട്ട് ബുദ്ധിമുട്ട്. ഇത് സൗജന്യമായി ലഭിക്കുന്ന സ്ഥലമാണ് ഞാൻ ഈ പറഞ്ഞ 3 ഗവൺമെൻറ് ആശുപത്രികൾ. പ്രൈവറ്റായി വലിയ ആശുപത്രികളിലും കിംസ് അൽഷിഫ ആശുപത്രിയിലും ഈ വാക്സിനും ആൻറ്റിബോഡിയും അവൈലബിൾ ആണ്. നമ്മൾ കടിയേറ്റതിന് ശേഷം എന്താണ് ചെയ്യാൻ പറ്റുക ഈ പട്ടികളെ? ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പഞ്ചായത്ത് ഓഫീസിൽ അറിയിക്കുക. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടികളെ നമുക്ക് സംരക്ഷിക്കാൻ എന്ത് ചെയ്യാം? അവർക്ക് കിട്ടേണ്ട സമയത്തുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുക. ഈ കുത്തിവയ്പ്പുകളൊക്കെ ഗവൺമെൻറ് വെറ്റിനറി ആശുപത്രിയിലും പ്രൈവറ്റായ വെറ്റിനറി ക്ലിനിക്സിലും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അവരും തെരുവ് നായ്ക്കളുമായുള്ള സമ്പർക്കം പരമാവധി കുറയ്ക്കുക. കൂടുതലും അവരെ ബെൽറ്റ് കെട്ടാതെ പുറത്തോട്ട് കൊണ്ടുപോകരുത്. പിന്നെ അവരെ മാക്സിമം സ്റ്റെറിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
അതുകൊണ്ട് തന്നെ അവർ തെരുവ് നായകളുമായുള്ള സമ്പർക്കം കുറയാൻ സാധ്യതയുണ്ട്. എന്തായാലും ഏറ്റവും അത്യാവശ്യമായിട്ട് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഫസ്റ്റ് എയ്ഡ് ആഫ്റ്റർ ഡോഗ് ബൈറ്റ് എന്ത് വന്നാലും നന്നായി മുറിവ് കഴുകുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ആദ്യമായിട്ടും റേബീസ് വൈറസിൻ്റെ അല്ലെങ്കിൽ റേബീസ് അസുഖം പകരുന്നതിൻ്റെ കുറയ്ക്കൽ തുടങ്ങിയത് തന്നെ ഈ ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ നന്നായി മുറിവ് കഴുകി വൃത്തിയാക്കൽ കൊണ്ട് തന്നെയാണ്. ഈ രോഗലക്ഷണങ്ങൾ വന്നതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാൻ ഒന്നുമില്ല. ലോകത്ത് ഈ രോഗത്തിന് ഒരു ചികിത്സ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ മുറിവ് വന്നതിന് ശേഷം നന്നായി കഴുകുകയും സോപ്പിട്ട് കഴുകുക, അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അറിയേണ്ടതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും. ഈ 28-ാം തീയതി നമ്മൾ ലോക പേവിഷ ദിനം ആചരിക്കുന്നത് ഈ വർഷത്തെ ആശയമാണ് വൺ ഹെൽത്ത് നോ ഡെത്ത്. അതായത് പേവിഷ രോഗത്തെ തുടർന്ന് ഒരു മരണവും ഈ വരുന്ന വർഷത്ത് സംഭവിക്കരുതെന്നാണ് WHO ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ഫ്യൂച്ചർ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.